ഫ്രണ്ട്സ്, എല്ലാവർക്കും ടോപ്പ് ലേണിംഗ് ആപ്പിൻ്റെ മറ്റു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഹരിത വിപ്ലവത്തെക്കുറിച്ച് ചെറിയൊരു ക്ലാസ്സാണ് ചെയ്യുന്നത്. ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം നമ്മളിവിടെ ഡിസ്കസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവൻ കാണുക, കൃത്യമായി പഠിക്കുക, നോട്ടെല്ലാം എഴുതി തയ്യാറാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് വെക്കാം. നിങ്ങൾക്കറിയാം, ഹരിത വിപ്ലവത്തെക്കുറിച്ച് എപ്പോഴും പരീക്ഷയിൽ ചോദ്യം ഉണ്ടാകാറുണ്ട്. കാർഷിക ഉൽപ്പാദനത്തിലുണ്ടായ വലിയൊരു മുന്നേറ്റത്തെയാണ് നമ്മൾ ഹരിത വിപ്ലവം എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാർഷിക മേഖലയിലുണ്ടായ വിപ്ലവം, അല്ലേ, ഒരുതരം വിപ്ലവം തന്നെയായിരുന്നു ഹരിത വിപ്ലവം എന്ന് പറയുന്നത്. ഭക്ഷ്യോൽപാദന രംഗത്തുണ്ടായ ഒരുതരം വിപ്ലവമായിരുന്നു. ഓക്കെ, ഈ ഹരിത വിപ്ലവം ആരംഭിച്ച രാജ്യം മെക്സിക്കോ ആണ്. വടക്കേ അമേരിക്കൻ രാജ്യമാണ് മെക്സിക്കോ എന്ന് പറയുന്നത്. 1944 ആണ് ഹരിത വിപ്ലവം ആരംഭിക്കുന്നത്. അതായത് നമ്മളെ രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ ഇടയിൽ. ഹരിത വിപ്ലവം എന്ന പേരാദ്യമായി നിർദ്ദേശിച്ച വ്യക്തിയാണ് വില്യം ഗൗഡ്. ആരാണ്? വില്യം ഗൗഡാണ് ഹരിത വിപ്ലവം എന്ന പേരാദ്യമായി നിർദ്ദേശിച്ചത്. എന്നാൽ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവായി അറിയപ്പെടുന്നത് നോർമൻ ബോർലോഗ് ആണെന്ന കാര്യം മറന്നുപോയത്. ആരാണ് ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ്? നോർമൻ ബോർലോഗ് ആണ്. ഈ ബോർലോഗ് അവാർഡ് നൽകി വരുന്നത് നമ്മളുടെ കാർഷിക മേഖലയിലുള്ള സമഗ്ര സംഭാവനയ്ക്ക് നൽകുന്ന ഒരു പുരസ്കാരമാണ് നമ്മളെ നോർമൻ ലോഗ് അവാർഡ് എന്ന് പറയുന്നത്. ഹരിത വിപ്ലവത്തിൽ ഏറ്റവും കൂടുതൽ വിളവ് ലഭിച്ച ഭക്ഷ്യവിള ഏതാണെന്ന് ചോദ്യം വന്നിട്ടുണ്ട്. ഗോതമ്പാണ്. ഗോതമ്പിനാണ് ഹരിത വിപ്ലവത്തിൽ ഏറ്റവും കൂടുതൽ വിളവ് ലഭിച്ചത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണിത് ഉത്തർപ്രദേശിൻ്റെ കാര്യം കൂടി ഓർത്ത് വെക്കുക. കല്യാൺ സോണ സൊനാലിക തുടങ്ങിയ ഇനങ്ങളായിരുന്നു അന്ന് കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയെ നിങ്ങളൊന്ന് ഓർത്ത് വെക്കുക, എം എസ് സ്വാമിനാഥനാണ്. ഹരിത വിപ്ലവത്തിൽ നേട്ടമുണ്ടാക്കിയ വിള നാണ്യവിള ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കരിമ്പാണ്. കരിമ്പ് ഉൽപ്പാദനത്തിന് മുന്നിൽ നിൽക്കുന്നതും ഉത്തർപ്രദേശ് തന്നെയാണെന്ന കാര്യം ഓർത്ത് വെക്കുക. ഞാൻ പറഞ്ഞു, ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ആര്? എം എസ് സ്വാമിനാഥൻ. എം എസ് സ്വാമിനാഥനാണ് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ്. നിങ്ങൾക്കറിയാം, വർഗീസ് കുര്യനാണ് ഇന്ത്യൻ ധവള വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമുണ്ട്, ആരെ, എം എസ് സ്വാമിനാഥൻ്റെ ഒരു പുസ്തകമുണ്ട്, ഫ്രം ഗ്രീൻ ടു എവർ ഗ്രീൻ റവല്യൂഷൻ. അതുപോലെ തന്നെ വീറ്റ് റവല്യൂഷൻ. താഴെ കൊടുത്തവയിൽ എം എസ് സ്വാമിനാഥൻ്റെ പുസ്തകമല്ലാത്തത് ഏത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഈ പുസ്തകങ്ങളൊക്കെ അറിഞ്ഞിട്ട് പോവുക. അതുപോലെ തന്നെ ഇന്ത്യൻ കൗൺസിൽ ഓഫ് ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ പ്രഥമ വേൾഡ് അഗ്രികൾച്ചർ പ്രൈസിന് അർഹനായതുമാര് തന്നെയാണ് എം എസ് സ്വാമിനാഥൻ തന്നെയാണ്. നമ്മുടെ ഹരിത വിപ്ലവത്തിൻ്റെ സമയത്തുള്ള കാർഷിക മന്ത്രിയായിരുന്നു സി സുബ്രഹ്മണ്യം എന്ന് പറയുന്നത്. സി സുബ്രഹ്മണ്യമായിരുന്നു കാർഷിക ഹരിത വിപ്ലവ സമയത്തുള്ള കാർഷിക മന്ത്രി എന്ന് പറയുന്നത്. ഓക്കെ, ദെൻ ജൈവകൃഷിയുടെ പിതാവായി അറിയപ്പെടുന്നത് ആൽബർട്ട് ഹോവാർഡാണ്. ജൈവകൃഷിയുടെ പിതാവായി അറിയപ്പെടുന്ന ആരാണ്? ആൽബർട്ട് ഹോവാർഡാണ്. എന്നാൽ പരമ്പരാഗത ജൈവകൃഷിയുടെ ഉപജ്ഞാതാവാണ് മസനോവു ഫുക്കുവോക്ക. ഒറ്റ വൈക്കോൽ വിപ്ലവം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ. ഇന്ത്യയിൽ ജൈവകൃഷി ആരംഭിച്ച ഒരു സംസ്ഥാനം ഉണ്ടായിരുന്നല്ലോ സിക്കിം. ഇന്ത്യയിൽ ജൈവകൃഷി ആരംഭിച്ച സംസ്ഥാനമായിരുന്നു സിക്കിം. ജൈവ സംസ്ഥാനം എന്നെല്ലാം അറിയപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ സീറോ ബഡ്ജറ്റ് നാച്ചുറൽ ഫാമിംഗ് മോഡൽ എന്ന ആശയം കൊണ്ടുവന്നത് സുഭാഷ് പലേക്കർ എന്ന ഇന്ത്യക്കാരനാണ്. അപ്പോൾ ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രധാനപ്പെട്ട കുറച്ച് 4-5 പോയിന്റ്സ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഈ കാര്യം കൃത്യമായി നിങ്ങൾ പഠിക്കുക. വരുന്ന പരീക്ഷകൾ ഏതെങ്കിലും ഒന്നിൽ തന്നെ ഇതിൽ ചോദ്യങ്ങൾ വരട്ടെ എന്ന് ആശംസിക്കുന്നു. അവസാനിപ്പിക്കുന്നു. താങ്ക് യു.